ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഇവർക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളത് സിൽവർ സ്റ്റോമിലും അതേപോലെ സ്നോ സ്റ്റോമിൻ്റെ മുന്നിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള കാഴ്ചകളാണ് കേട്ടോ നമ്മളിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മുടെ വണ്ടി ഇതാ ഇവിടെ കിടപ്പുണ്ട്. അതേപോലെ തന്നെ നമ്മളിതാ പിള്ളേരൊക്കെ ഇറങ്ങി വരികയാണ്. അതേപോലെ തന്നെ നമ്മൾ ഇന്നത്തെ ഈ വ്ലോഗിലൂടെ എല്ലാം കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടുത്തെ റേറ്റ് കാര്യങ്ങളെല്ലാം ഇതാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അവർ കുറച്ച് ക്ലാസ് തന്നതിന് ശേഷം നമ്മൾ അകത്തോട്ട് കയറി പോവുകയാണ്. ബാഗും മൊബൈലും എല്ലാം അതിൻ്റെ അകത്ത് വെച്ചിട്ടാണ് പോകാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ലോക്കർ ഇരിക്കുന്ന സ്ഥലത്ത് നമ്മൾ പോകാനായിട്ടാണ് പോകുന്നത്. അതിൻ്റെ അവിടെ തന്നെ വലിയ രീതിയിൽ ഡ്രാഗൺ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പാർക്ക് കാര്യങ്ങളെല്ലാം ഇവിടെയുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാം ഇതാ നമ്മുടെ ബാക്കിലോട്ട് വരികയാണ്. ഇനി നമ്മളിതാ ഈ ബാഗ് എല്ലാം കൂടെ നമ്മളൊരു ലോക്കറിൽ പൂട്ടിയതിന് ശേഷം അതേപോലെ മൊബൈലും അതിൻ്റെ അകത്ത് വയ്ക്കും. അതേപോലെ തന്നെ നമ്മളെല്ലാ റൈഡിലും എല്ലായിടത്തും കയറിയതിന് ശേഷം മാത്രമേ ഇനി നമ്മൾ വരികയുള്ളൂ. അപ്പോൾ റൈഡ് ഇല്ല കഴിഞ്ഞിട്ട് വരാം. 2 hours later. നമ്മളെല്ലാ റൈഡിന് കയറിയതിന് ശേഷം നമ്മളിതാ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നമ്മളിവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മളൊരു സ്വിമ്മിംഗ് പൂളിൽ അവർ വേവ് സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അങ്ങ് അകത്തോട്ട് പോകാനായിട്ട് പറ്റില്ല. വീഡിയോ അവിടെ അലൗഡ് അല്ല. അവിടെ ക്രില്ലായിട്ട് തന്നെ വേവ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അതിലൊക്കെ കയറിയതാണ് കേട്ടോ. ഇതിലെല്ലാം നമ്മൾ കയറിയതാണ്. അപ്പോൾ നമ്മൾ ആദ്യം എല്ലാ റൈഡിലും കയറിയതിന് ശേഷമാണ് ഈ വാട്ടർ റൈഡിലൊക്കെ കയറിയത്. അപ്പോൾ അവസാനം മാത്രമേ വാട്ടറിൻ്റെ പരിപാടിയിലോട്ട് കയറാനായിട്ട് പറ്റുകയുള്ളൂ. ആദ്യം തന്നെ വാട്ടറിൻ്റെ പരിപാടിയിലോട്ട് കയറിയാൽ നമുക്ക് ബാക്കിയുള്ള റൈഡിലൊന്നും കയറാനായിട്ട് സാധിക്കില്ല. കാരണം നനഞ്ഞ ഡ്രസ്സ് കൊണ്ട് നമുക്ക് ബാക്കി ഇതിലൊന്നും കയറാനായിട്ട് പറ്റില്ല. അതേപോലെ തന്നെ 3D ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഹൊറർ സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും നമുക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല. അത് നിങ്ങൾ ക്ഷമിക്കുമല്ലോ. അതെല്ലാം നമ്മുടെ ക്യാമറയും എല്ലാം ബാഗിൻ്റെ അകത്തായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഷൂട്ട് ചെയ്യാനായിട്ട് കഴിയാത്തത്. മൊബൈൽ ക്യാമറയിലാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മളിതൊന്നും ഉൾപ്പെടുത്താത്തത്. നമുക്ക് ഇതിൻ്റെ ഈ റൈഡിൻ്റെ അകത്തൂടെയൊക്കെ എടുക്കാമായിരുന്നു. എപ്പോഴെങ്കിലും നമ്മുടെ മൊബൈൽ തറയിലായിട്ട് പോയാൽ തീർന്നു. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ അല്ലാതെ എടുക്കാത്തത്. കണ്ടില്ലേ, ഇനി നമ്മൾ കയറാത്ത 2-3 റൈഡും കൂടെ ഉണ്ട് കേട്ടോ. അത് നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ പരിപാടിയിലോട്ടാണ് പോകുന്നത്. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് കുറച്ച് ഷോപ്പൊക്കെ അവിടെ അവൈലബിൾ ആണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങാം. അതേപോലെ തന്നെ 3D എല്ലാം അവിടെ ഉണ്ട്. അതേപോലെ തന്നെ ഇതാണ് കേട്ടോ നമ്മുടെ ലോക്കർ. നമ്മുടെ പയ്യന്മാരെല്ലാവരും സെറ്റായിരിക്കുകയാണ്. നമ്മളിനി അടുത്ത് പോകുന്നത് നമ്മൾ കയറാത്ത റൈഡ് അന്വേഷിച്ചാണ് നമ്മൾ പോകുന്നത്. കണ്ടില്ലേ, നമ്മുടെ ലിവിൻസ് മച്ചാൻ നമ്മുടെ കയ്യിലുണ്ട്. അതേപോലെ തന്നെ നമ്മളിനി അവിടെയുള്ള കാഴ്ചകളെല്ലാം കാണാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഇവിടെ ചെറിയ രീതിയിൽ വെള്ളച്ചാട്ടമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇവിടെ ചെറിയ രീതിയിൽ തന്നെ ട്രെയിൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് മുകളിൽ അതിൻ്റെ പാളം പോയിരിക്കുന്നത്. ചെറുതാണ് കേട്ടോ. ഒരു ഇതിൽ 4 പേർക്ക് ഇരിക്കാം. ഇതുണ്ടല്ലേ, നമുക്ക് കാർ റേസിംഗ് ഒക്കെ ചെയ്യാവുന്നതാണ്. ഇത് നമ്മുടെ ഇവിടെ വന്ന പയ്യന്മാർ തന്നെയാണ് ഇപ്പം ഇതിൻ്റെ അകത്ത് നിൽക്കുന്നത്. ഇനി നമുക്ക് കയറണം. ഇവന്മാർ ഇറങ്ങിയതിന് ശേഷം നമ്മളായിരിക്കും ഇത് ഓട്ടിക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ ഫൈനലി ഞാൻ എത്തിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് കേട്ടോ ഇത് ഓട്ടിക്കുന്നത്. അതുകൊണ്ട് എങ്ങനെ ഓട്ടിക്കണമെന്നൊന്നും അറിയില്ല. എന്തായിരുന്നാലും ആക്സിലേറ്ററും സ്റ്റിയറിങ്ങും കൊടുത്തപ്പോൾ തന്നെ വണ്ടി പോകുന്നുണ്ട്. ഞാൻ ഒറ്റ കൈ കൊണ്ട് ഓട്ടിക്കുകയും ഒറ്റ കൈ കൊണ്ട് മൊബൈൽ പിടിക്കുകയാണ് ചെയ്തത്. അവസാനം ഞാൻ ഒരു പയ്യൻ്റെ മൊബൈൽ കൊടുത്തു. അവനാണ് ഇപ്പം ഷൂട്ട് ചെയ്യുന്നത്. എങ്ങനെയുണ്ട്? ഓട്ടിക്കാൻ അറിഞ്ഞൂടെങ്കിലും ഒരുവിധം ഓട്ടിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരുത്തൈ ഇടിക്കാൻ വേണ്ടിയിട്ട് മാത്രം നടക്കുകയാണ്. നമ്മുടെ കൂടെ വന്ന ലിവിൻസ് മച്ചാൻ തന്നെയാണ്. കണ്ടില്ലേ, ഇടിക്കുമ്പോൾ അവിടെ സ്റ്റക്കായി കുറച്ച് നേരം നിൽക്കും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അവ ഇടിക്കാനായിട്ട് പോകണേ. അപ്പോൾ നല്ലൊരു വൈബായിരുന്നു ഇവിടെ. നല്ലൊരു രസമുള്ള കാഴ്ചകളുമായിരുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സ്നോ പാർക്കിലോട്ട് പോകാനായിട്ടുണ്ട്. അവിടെ നല്ല രീതിയിൽ അവിടെ സ്നോ ഒക്കെ ഉണ്ടെന്നാണ് അറിഞ്ഞത്. നമ്മൾ യൂട്യൂബിൽ നമ്മൾ പോകുമ്പം ഒരു റിവ്യൂ കണ്ട് പോകാറുണ്ടല്ലോ. അങ്ങനെ ഇനി അവിടെ പോകണം. അവിടുത്തെ കാഴ്ചകളും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും കാണിച്ചു തരാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലേ. അതേപോലെ തന്നെ നമ്മുടെ ഊട്ടി വ്ളോഗൊക്കെ നമ്മൾ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ കയറി കാണുക. നല്ല കിടിലം വ്ളോഗൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാം അവിടെ വെയിറ്റിംഗ് ആണ് കേട്ടോ. നമ്മൾ 3 ബോയ്സും അതേപോലെ തന്നെ 5 ഗേൾസും തവണ വന്നത്. അതേപോലെ തന്നെ നമ്മുടെ ക്ലാസ്സിൽ നിന്ന് മാത്രമാണ് കേട്ടോ, +2 മാത്രമാണ് ഇങ്ങനെ. അതുപോലെ തന്നെ ഞാനും ലിവിൻസ് മാത്രമാണ് ഇവിടെ റൈഡിലോട്ട് കയറാനായിട്ട് വന്നത്. ബാക്കി എല്ലാവരും അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മളിനി അവരുടെ കൂടെ നമ്മൾ സ്നോ പാർക്കിലോട്ട് പോകാനായിട്ട് പോകും.
ഇവർ ഒരു ടൈം സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ടൈമിൻ്റെ അകത്ത് വെച്ചിട്ട് നമുക്ക് ഓടിക്കാനായിട്ട് പറ്റും. അവരൊരു പാട്ടിടും കേട്ടോ, ഒരു സിനിമ പാട്ടിടും. അതിൻ്റെ അകത്ത് വെച്ചിട്ട് ഇത് ഓടിച്ച് തീക്കണം. അതുപോലെ തന്നെ നമുക്ക് ഈ റൈഡിൽ ഒരു പ്രാവശ്യമല്ല, നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും ഒരു റൈഡിൽ കയറാനായിട്ട് പറ്റും. ക്യൂ ആയിട്ട് നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ പ്രശ്നമെന്ന് പറയുന്നത്. അല്ലാതെ നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും നമുക്ക് റൈഡിൽ കയറാനായിട്ട് പറ്റും. അതുപോലെ തന്നെ റൈഡിൽ കയറാത്തവരുണ്ട് കേട്ടോ. നമ്മുടെ അവിടെ വന്ന് കുറേ പേര് ഇതേപോലെ റൈഡിലും ഒന്നിലും കയറാതെ അവിടെ കറങ്ങിക്കൊണ്ടൊക്കെ നടക്കുകയാണ്. അവസാനം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ കയറിയില്ല കേട്ടോ. ഇവിടെ ഫുള്ള് വർക്കൊക്കെ നടക്കുകയാണ്, ഇതിൻ്റെ എന്തോ പരിപാടിയൊക്കെ നടക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ഇതിൽ കയറിയിട്ടില്ല. ആൾക്കാരും ഇല്ല കേട്ടോ ഇവിടെ ആയിട്ട്. ഇതിൻ്റെ അകത്തൂടെ വരുന്നതാണ് സംഭവം. അപ്പോൾ ഇനി നമ്മൾ നമ്മുടെ ഫ്രണ്ട്സൊക്കെ കാണാനായിട്ട് നമ്മളിതാ പോവുകയാണ്. അവിടെ അവരെല്ലാവരും നിൽപ്പുണ്ട് ബാഗുമായിട്ട്. കണ്ടില്ലേ, നല്ല കിടിലം വ്യൂ ആണ് കേട്ടോ ഇവിടെ വരാനായിട്ട് പറ്റുന്നത്. അതേപോലെ തന്നെ ഗോപ്രോയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ സെറ്റായിട്ട് നമുക്ക് വീഡിയോ ഒക്കെ എടുക്കുമായിരുന്നു, വെള്ളത്തിൻ്റെ അടിയിൽ കൂടെയൊക്കെ ആയിട്ട്. ഇനി നമ്മൾ പോകുന്നത് സ്നോ പാർക്കിലോട്ടാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, സ്നോ പാർക്കിൻ്റെ എൻട്രിയാണ്. ഇതിനെ പറയുന്നത് സ്നോ സ്ട്രോം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകളാണ് കേട്ടോ. അതേപോലെ തന്നെ എല്ലാവരും സോക്സൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ചിലരെങ്കിലും ഇതേപോലെ ജാക്കറ്റ് ഒക്കെ ഇട്ട് ഇരിക്കുകയാണ്. ഇത് ക്രിസ്മസും ന്യൂ ഇയറും കഴിഞ്ഞിട്ടും ഇവർ അതേപോലെ തന്നെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്, ഇവർ മാറ്റിയിട്ടില്ല കേട്ടോ. അതേപോലെ തന്നെ ഇതാ നമ്മുടെ ജെറിമച്ചാൻ ഇതേപോലെ ബൂട്ട് ഇടുകയാണ്. അതേപോലെ തന്നെ എനിക്ക് കിട്ടിയിട്ടില്ല, അതിന് വേണ്ടിയിട്ട് വെയിറ്റിങ്ങുമാണ്. ഫൈനലി നമുക്കും കിട്ടിയിട്ടുണ്ട് ജാക്കറ്റും എല്ലാമായിട്ട്. നമ്മളെല്ലാം സെറ്റാണ് കേട്ടോ. നമ്മളിതാ ഇതിൻ്റെ അകത്ത് കയറിയിരിക്കുകയാണ്. ഒടുക്കത്തെ തണുപ്പെന്ന് വെച്ചാൽ ഒടുക്കത്തെ തണുപ്പാണ്. ഇതിൽ 1 മണിക്കൂറാണ് ഇതിൻ്റെ അകത്ത് നിൽക്കേണ്ട ഇത് പറയുന്നത്. ആരും 1 മണിക്കൂറൊന്നും നിൽക്കുമെന്ന് തോന്നുന്നില്ല, അത്രയ്ക്കും തണുപ്പാണ്. അതുപോലെ തന്നെ ഇവിടെ തന്നെ നല്ല രീതിയിൽ ചെറിയ ചെറിയ റൈഡൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ എൻ്റെ അനിയത്തിയാണ് കേട്ടോ, ഇത് കൊച്ചിച്ചൻ്റെ മകളാണ്. ഇതിൻ്റെ അകത്ത് തന്നെ ആരും വീഡിയോ എടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, അല്ലാതെ മൊബൈലിൽ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടില്ല. ആകെ ഒരാൾ മാത്രം DSLRൽ അല്ലാതെ ഫോട്ടോ എടുത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവർ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഫോട്ടോ എടുത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെ കുറേ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും ഇവിടെ നിന്ന് അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. നല്ല തണുപ്പമാണ്. അതേപോലെ തന്നെ ഞാൻ മൊബൈലിൽ ഷൂട്ട് ചെയ്തെങ്കിലും ഗ്ലൗസ് ഇട്ടിട്ടില്ല കേട്ടോ. ഒരു കയ്യിൽ മാത്രമാണ് ഗ്ലൗസ് ഇട്ടിരിക്കുന്നത്, മറ്റു കയ്യിൽ ഗ്ലൗസ് ഇട്ടിട്ടില്ല. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, അല്ലാതെ മൊബൈലിൽ ക്ലിക്ക് ചെയ്യാനായിട്ട് പറ്റുന്നില്ല, ടച്ച് ചെയ്യാനേ പറ്റുന്നില്ല. നമ്മുടെ കൈ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ, അല്ലാതെ ഗ്ലൗസ് ഇട്ടിട്ട് നമുക്കത് ടച്ച് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ മാത്രമാണ് ഒറ്റ കയ്യിൽ ഗ്ലൗസ് ഇട്ട് ഇവിടെ കറങ്ങി കണ്ട് നടക്കുന്നത്. അതുപോലെ തന്നെ ഇതാ നമ്മളിതാ ആ തറയിൽ കിടക്കുന്ന സ്നോയൊക്കെ എടുത്തിട്ട് ചുമ്മാ ഇങ്ങനെ പട്ടിഷ് കാണിക്കുകയാണ്, ബീഡിക്കൊരു ഇത് കിട്ടാനായിട്ട് മാത്രം. തണുത്ത് വിറച്ച് തന്നെയാണ് കേട്ടോ ഇവിടെ നിൽക്കുന്നത്. നല്ല ഒടുക്കത്തെ തണുപ്പെന്ന് വെച്ചാൽ ഒടുക്കത്തെ തണുപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലവും കൂടെയാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് തന്നെ ചെറിയ ചെറിയ റൈഡൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കയറാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ചുമ്മാ എടുത്ത് കളിച്ചപ്പോൾ തന്നെ എൻ്റെ ബൂട്ടിൻ്റെ അകത്തും അതേപോലെ തന്നെ എൻ്റെ ഗ്ലൗസിൻ്റെ അകത്തും എല്ലായിടത്തും കുറച്ച് സ്നോയൊക്കെ കയറിയായിരുന്നു. അവസാനം ഞാൻ ഗ്ലൗസ് എല്ലാം ഊരിക്കളഞ്ഞ് അതിൻ്റെ അകത്ത് കിടന്ന എല്ലാ സംഭവം എടുത്ത് മാറ്റിയതിന് ശേഷമാണ് ബാക്കി തിരിച്ചെടുത്തിട്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ അകത്തൊരു ചെറിയൊരു ഇതുണ്ട് കേട്ടോ. ഇവിടെ ചെറിയ തണുപ്പ് കുറവാണ്, ഇവിടെ ചെറിയൊരു ചൂട് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം ഇവിടെ ഇരിക്കാനായിട്ടാണ് പോകുന്നത്. ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ടായിട്ട് പോവാം. അതേപോലെ തന്നെ ബോയ്സ് മാത്രമാണ് കേട്ടോ ഇപ്പോൾ ഉള്ള, ഗേൾസിനും വരാം. ഇപ്പം ബോയ്സ് മാത്രമാണ്. ഇതാ ഗേൾസിൽ അവിടെ ഇരിപ്പുണ്ട്, നമ്മുടെ ഫ്രണ്ട്സാണ് കേട്ടോ ഇവരെല്ലാവരും. അതുപോലെ തന്നെ ഇനി അവസാനം നമ്മളിതാ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളായിട്ട് കാണാനായിട്ടാണ് പോകുന്നത്. ഇവിടെ ഒരുപാട് കാഴ്ചകൾ കാണാനായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വരാവുന്നതാണ്. ഇത് കണ്ടില്ലേ, നമുക്ക് ഇതിൻ്റെ അകത്തൊരു ചെറിയൊരു ഗുഹ സെറ്റപ്പ് ഉണ്ട്. നമുക്ക് അതിൻ്റെ അകത്ത് കയറി നോക്കാം. അവിടെയും ഒരു ചെറിയൊരു ഫീലുണ്ട് കേട്ടോ, ഒരു തണുപ്പ് ഫീലുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരു ചേച്ചി എന്തോ കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ അകത്ത് ഇരിക്കുന്ന സ്റ്റാഫിനെയൊക്കെ സമ്മതിക്കണം കേട്ടോ. അവർ ഫുൾ ടൈം ഇതിൻ്റെ അകത്തില്ലേ. നമ്മളിതാ ഇപ്പം തന്നെ ഒരു 20-10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. എന്നിട്ടും തണുത്ത് വിറച്ച് ഇറങ്ങാൻ പറ്റുമോ എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അല്ലാതെ ഇറങ്ങാനായിട്ട് പറ്റും. അപ്പോൾ എമർജൻസി ആണെങ്കിലും അല്ലാതെങ്കിലും നമുക്ക് മതിയെങ്കിലും നമുക്ക് ഇറങ്ങാനായിട്ടും പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് തന്നെ ചെറിയ കൊച്ചു പിള്ളേർക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ള ചെറിയ പാർക്കുകൾ കാണാനായിട്ട് പറ്റും. ഇത് കണ്ടില്ലേ, ചെറിയ പാർക്കാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ അടിപൊളി കാഴ്ചകളാണ് കേട്ടോ. അതേപോലെ തന്നെ അത് ക്യാമറമാൻ ഫോട്ടോ എടുത്തുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതിന് 250 രൂപ 200 രൂപയൊക്കെയാണ് റേറ്റ് വരുന്നത് ഒരു ഫോട്ടോയ്ക്ക്. അത് നമുക്ക് മുകളിൽ പോകുമ്പോഴായിട്ട് നമുക്ക് വാങ്ങാനായിട്ട് കിട്ടുമെന്നാണ് അവർ പറഞ്ഞത്. അതുപോലെ തന്നെ അതാ നമ്മൾ വീണ്ടും ഇതിൻ്റെ അകത്ത് കയറിയിരിക്കുകയാണ്.
ഇനി നമ്മൾ കുറച്ച് നേരം കൂടെ മാത്രമേ ഇവിടെ നിൽക്കാനായിട്ട് പോവുകയുള്ളൂ. നല്ല തണുപ്പുമാണ്. അരമണിക്കൂർ പോലും നേരം ആയിട്ടില്ല കേട്ടോ. എന്നിട്ടും നമുക്ക് തണുപ്പ് പിടിച്ചിരിക്കാനായിട്ട് പറ്റുന്നില്ല. കണ്ടില്ലേ? ഇതേ നമ്മൾ സ്റ്റെപ്പ് കയറിയതാ നമ്മൾ ടോപ്പിലോട്ട് പോവുകയാണ്. അവിടെ നമുക്ക് ഏണിയൊക്കെ ഉണ്ട്. ഏണിയല്ല, ചെറിയ രീതിയിൽ എന്തോ സെറ്റപ്പ് ചെയ്യുന്നത്. അതിന് കറക്റ്റ് പേരെനിക്കറിയില്ല. അല്ലാതെ ചെറിയ പാലം പോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടെയാണ് കേട്ടോ നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ വായിക്കാത്തുനിന്ന് ഇതേപോലെ ഊതി കഴിഞ്ഞാലായിട്ട് നമുക്ക് ഇത് കാണാനായിട്ട് ഒരു ചെറിയ ചെറിയ സ്നോ കാണാനായിട്ട് പറ്റും. കണ്ടില്ല, ഇതാണ് കേട്ടോ ചെറിയ ചെറിയ പാലം. നമുക്കിത് കയറുകൊണ്ടാണ് ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഓവറായിട്ട് ഡാൻസ് കളിക്കുമ്പോൾ ഇത് കുലുങ്ങും. ഇനി നമ്മളിതാ അവിടുത്തെ ഒരു ചെറിയ റൈഡുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ താഴെ DJ വന്നിരിക്കുകയാണ്. അവരൊരു ലിമിറ്റ് കഴിയുമ്പം തന്നെ ഇവിടെ DJ ഉണ്ട്. അതേപോലെ തന്നെ നമ്മളിപ്പം +2 മാത്രമേ ഇവിടെ ഉള്ളൂ. ബാക്കി എല്ലാവരും അകത്തോട്ട് പോയിരിക്കുകയാണ്. 10ലുള്ള പിള്ളേരും അതുപോലെ തന്നെ 9, 8ലുള്ള പിള്ളേരും എല്ലാവരും ഈ DJ ഉള്ള കാര്യം അറിഞ്ഞില്ലെന്ന് തോന്നുന്നു. നമ്മൾ അവസാനം DJ ഒക്കെ കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞിട്ട് സാറിനെയും അവരെല്ലാവരും പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതാ DJ പാട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നല്ല കിടിലം എൻജോയ്മെൻറ്റ് ചെയ്യാനായിട്ട് പറ്റിയ ഒരു കിടിലം പ്ലേസ് തന്നെയാണ് കേട്ടോ ഇത്. ഇവിടുത്തെ കറക്റ്റ് ടെമ്പറേച്ചർ എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു -20 അല്ലെങ്കിൽ 30 അല്ലെങ്കിൽ 10 അത്രയേ ഉള്ളൂ. മൈനസാണ് കേട്ടോ. അതാണ് ഇവിടുത്തെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പിള്ളേരെല്ലാവരും ആറാടുകയാണ് ഇവിടെ ഇട്ട്. അപ്പോൾ ഇനി നമ്മളിവിടെ കുറച്ച് നേരം ഇരുന്നതിന് ശേഷം നമ്മളിതാ വെളിയിലോട്ട് പോകും. ഇപ്പം തന്നെ എനിക്ക് ഓവറായിട്ട് തണുക്കുന്നുമുണ്ട്. അതേപോലെ തന്നെ നമ്മളെ ചുണ്ട് ഒരുമാതിരി വെടിച്ച് കീറുന്ന ഒരു ഫീലാണ് നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ ഇനി അത് ശരിയാവുന്നത് എന്തോ, എനിക്ക് മാത്രമല്ല എല്ലാവർക്കും അങ്ങനെയാണ്. അവർ നോർമൽ ലൈറ്റ് ഓഫ് ചെയ്തതിന് ശേഷം ഇവർ ഇതേപോലത്തെ സീരിയസ് ആയിട്ടൊക്കെ ഇട്ടപ്പോൾ വേറൊരു വൈബാണ് കേട്ടോ. നമ്മൾ വീഡിയോയിൽ നേരെ ക്ലാരിറ്റിയോടെ കിട്ടുന്നില്ലെങ്കിലും നമുക്കിവിടെ വരുമ്പോൾ വേറൊരു വൈബാണ് കേട്ടോ. അതുപോലെ തന്നെ കൊച്ചു പിള്ളേർ എങ്ങനെയൊക്കെ ഇവിടെ പിടിച്ചിരിക്കുന്നതാണ് ഞാൻ നോക്കുന്നത്. കിടിലായിട്ട് തന്നെ കൊച്ചു പിള്ളേരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. അവർക്ക് തടുക്കുന്നുണ്ട്. അതാ കണ്ടില്ല, നമ്മളവിടെ തന്നെ പിള്ളേരൊന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ എവിടെ നിന്നല്ലേ നിങ്ങൾ നോക്കുന്നത്, ഞാനാണ് വീഡിയോ എടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പിള്ളേരെല്ലാവരും ഇവിടെ ഉണ്ട്. ഇനി നമ്മൾ അതിൻ്റെ വെളിയിലോട്ട് പോകാനായിട്ടാണ് പോകുന്നത് ഗൈസ്. അപ്പോൾ ഓവറായിട്ട് തണുക്കുന്നുമുണ്ട്. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വെളിയിലോട്ട് പോകും. വെളിയിലോട്ട് വന്നപ്പോൾ തന്നെ ചായ ഇട്ടിട്ടുണ്ട്. നമ്മൾ 3 ബോയ്സുമായിട്ട് ചായ കുടിക്കുകയാണ്. കണ്ടില്ല, നല്ലൊരു കിടിലം ചായയാണ്. അവസാനം നമ്മൾ സ്നോ പാർക്കിൻ്റെ വെളിയിലോട്ട് നിൽക്കുകയാണ്. ഇതുവഴിയാണ് നമ്മൾ താഴോട്ട് വന്നത്. ഇനി നമ്മൾ അടുത്ത സ്പോട്ടിലോട്ടാണ് പോകുന്നത്. നമ്മൾ ആതിരപ്പള്ളി വാഴ്ചയിൽ അവിടെയൊക്കെ പോകാനായിട്ട് നിന്നെയാണ്. ഇപ്പം തന്നെ 6 മണി കഴിഞ്ഞു. ഇനി അവിടെ പോയിട്ടും കാര്യമില്ലെന്നാണ് നമ്മുടെ പാക്കേജ് സെറ്റ് ചെയ്ത ചേട്ടന്മാർ പറഞ്ഞത്. അവരാണ് കേട്ടോ അവിടെ നിൽക്കുന്നത്. അവിടെ എന്തോ അവർ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ അവർ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ ചോക്കോബാർ തരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ടീമുകാരായിരിക്കും തരുന്നത്. എന്തായിരുന്നാലും നല്ലൊരു കിടിലം വൈബായിരുന്നു നമുക്ക് ഇന്നത്തെ ദിവസം. ഇനി അടുത്ത സ്പോട്ടെന്ന് പറയുന്നത് മെട്രോയും അതേപോലെ തന്നെ നമ്മുടെ കൊച്ചി ലുലു മാളിലോട്ടാണ് നമ്മൾ പോകുന്നത്. ചിലപ്പോൾ ആതിരപ്പള്ളിയുടെ എൻട്രിയിലോട്ട് കയറുന്നില്ല. എന്തായിരുന്നാലും അതിൻ്റെ അടുത്ത് എന്തെങ്കിലും വെച്ച് കാണാമെന്ന് ഈ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. ചെറിയ വെള്ളച്ചാട്ടം കാണാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കാണാനായിട്ട് പോകണം. നമ്മുടെ ലിവിൻസും ഞാനും ചോക്കോബാർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അവസാനം നമ്മൾ വണ്ടിക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ് കേട്ടോ. വണ്ടി എവിടെയോ കൊണ്ട് പാർക്ക് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സ് ഇവിടെ ഇരിപ്പുണ്ട്. ഇനി ആതിരപ്പള്ളിയുടെ ചെറിയ വ്യൂ കാണാനായിട്ടാണ് നമ്മൾ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ വണ്ടിയിൽ കയറി ഏറ്റവും ബാക്ക് സീറ്റിലാണ് നമ്മുടെ സീറ്റ് വരുന്നത്. ബാക്ക് സീറ്റിൽ തന്നെ സെറ്റ് ചെയ്തിരുന്നിട്ടുണ്ട്. ഇനി ആതിരപ്പള്ളിയുടെ കാഴ്ചകളാണ് കേട്ടോ ഇത്. നമ്മളിതാ ചെറിയ വെള്ളച്ചാട്ടം എന്നാണ് അവർ പറഞ്ഞത്. ചെറുതാണ് കേട്ടോ. നമ്മളല്ലാതെ സിനിമയിൽ ബാഹുബലി സിനിമയിലൊക്കെ ഷൂട്ടിങ് നടന്ന ലൊക്കേഷനും കൂടെയാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ കുറേ ബാഹുബലി മാത്രമല്ല തമിഴിൽ മിക്കതും ഷൂട്ട് നടന്നിട്ടുണ്ട്. റൊമാൻറ്റിക് സീനൊക്കെയും അതേപോലെ തന്നെ അല്ലാതെയൊക്കെ ഇവിടെ ഷൂട്ട് നടന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ തമിഴ് മാത്രമല്ല അല്ലാതെയും കുറേ സിനിമ ഷൂട്ട് നടന്നിട്ടുണ്ട്. എന്തായിരുന്നാലും ചെറിയ രീതിയിൽ നമുക്ക് ആതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാനായിട്ട് പറ്റി. ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് ചെറുതായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക. അതേപോലെ തന്നെ ചെറിയ ചാനലാണ്, അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക. ഇനി അടുത്തൊരു കിടിലൻ വീഡിയോ വരുന്നവരെ ഗുഡ് ബൈ.